വെൽക്കം ബാക്ക്. വീട്ടിൽ തന്നെ നമ്മുടെ മിക്സിയിൽ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ തയ്യാറാക്കാവുന്ന പീനട്ട് ബട്ടറിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വളരെ ഹെൽത്തിയായി പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യാതെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ സാധിക്കുന്ന ഈ പീനട്ട് ബട്ടറിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് അതിലുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടെ ചൂസ് ചെയ്താൽ മാത്രമേ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പീനട്ട്സ് എടുത്തു വച്ചിട്ടുണ്ട്. സ്കിന്നൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷമുള്ള അളവാണ് 2 കപ്പ്. ഇത് ഞാൻ 2 പാക്കറ്റ്, അതായത് 170 ഗ്രാമിൻ്റെ 2 പാക്കറ്റ് വാങ്ങിയതാണ്. അപ്പോൾ 340 ഗ്രാമാണിത്. അപ്പോൾ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഉപ്പിട്ട് റോസ്റ്റ് ചെയ്ത പീനട്ട്സാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ പച്ചക്കപ്പലിൻ്റെയാണ് ഉള്ളതെങ്കിൽ ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഉപ്പുപൊടിയോ അല്ലെങ്കിൽ മണലോ ഉപയോഗിച്ച് നിങ്ങൾക്ക് വറുത്തെടുക്കാം. ഇനി മൈക്രോവേവ് ഓവൻ ഉള്ളവർക്ക് അതിൽ വെച്ച് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ഉപ്പുള്ളത് കൊണ്ട് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ പീനട്ട്സിൽ ഉപ്പുണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണമെങ്കിൽ മാത്രം ഒരല്പം ഹണിയും ഓയിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ ഹണി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹണി ഒട്ടും നിർബന്ധമല്ല, ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിൽ ഹണി ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഹണി ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ക്രഷ് ചെയ്തിട്ട് വരാം. അപ്പോൾ ആദ്യം ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഇതാ അപ്പം ഞാനിതൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഇതൊന്ന് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമുക്ക് വേറൊന്നും ചേർക്കാനില്ല. ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ എന്ന് പറയുമ്പോൾ റിഫൈൻഡ് ഓയിൽ, പക്ഷെ ഞാനിവിടെ ചേർക്കുന്നില്ല. ഇനി ഇത് അടച്ചു വെച്ചിട്ട് ഞാൻ ഒന്നും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതിൽ നിന്നുള്ള ഓയിൽ, അതായത് നമ്മുടെ പീനട്ട്സിൽ നിന്നുള്ള ഓയിൽ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുഴഞ്ഞ പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇതിങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോഴാണ് ഇതിൽ നിന്നുള്ള ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് വരികയുള്ളൂ, ആ ക്രീമി ടെക്സ്ചറിലേക്ക് വരണം. അപ്പോൾ മിക്സി ചൂടാവുകയാണെങ്കിൽ നമ്മൾ ഒന്ന് നിർത്തി വയ്ക്കുക, എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നിർത്തി നിർത്തി അടിച്ചു കൊടുക്കുക. ഇപ്പം ഞാനിത് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അടിച്ചുകൊണ്ട് വന്നു. ഇപ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുഴഞ്ഞ പാകത്തിലായിട്ടുണ്ട്, എങ്കിലും ആ ഒരു ക്രീമി ടെക്സ്ചറിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടും ആ ക്രീമി ടെക്സ്ചറിലേക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരല്പം ഓയിൽ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ എനിക്ക് ഓയിൽ ചേർക്കാതെ തന്നെ ഈ ഒരു ടെക്സ്ചറിലേക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചില പീനട്ട്സിൽ ഇത്തിരി ഓയിലിൻ്റെ അംശം കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഒരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് സമയം മിക്സിയിൽ നിർത്തി നിർത്തി നമ്മളിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഈ ഒരു പാകത്തിന് കിട്ടും. അപ്പോൾ നമ്മുടെ പീനട്ട് ബട്ടർ റെഡിയായി കഴിഞ്ഞു. കണ്ടില്ലേ എത്ര എളുപ്പത്തിൽ നമ്മുടെ പീനട്ട് ബട്ടർ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഹണിയും ഓയിലും ഓപ്ഷണലാണ്, ശരിക്കും പീനട്ട് വെച്ച് മാത്രം നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ തയ്യാറാക്കി നോക്കുമല്ലോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ പീനട്ട് ബട്ടർ ബ്രെഡിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കഴിക്കാൻ കുട്ടികൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ. ബൈ.